Like a Hellcat. ഹലോ ഗൈസ്, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ സോൾസ് വ്ലോഗ്. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന വീഡിയോ കുറച്ച് വ്യത്യസ്തതയുള്ളതാണ്. ഇതുവരെ ആരും പറഞ്ഞു കേട്ടില്ലാത്ത ഒരു വിഷയമാണ് ഗ്രാമപഞ്ചായത്ത് നൽകുന്ന സേവനങ്ങളും അതിൻ്റെ നിബന്ധനകളും. നമ്മുടെ ഗ്രാമപഞ്ചായത്തുകൾ ഓരോ വ്യക്തിക്കും നൽകുന്ന സേവനങ്ങൾ അറിയാത്ത പലരും നമ്മുടെ സമൂഹത്തുണ്ട്. അപ്പോൾ അവർക്കൊക്കെ വേണ്ടി ഗ്രാമപഞ്ചായത്തിൻ്റെ ഓരോ സേവനങ്ങളും ഘട്ടം ഘട്ടമായി ഓരോരോ വീഡിയോകളിലൂടെ അവതരിപ്പിക്കുകയാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. കേരള ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ലോക്കൽ അഡ്മിനിസ്ട്രേഷൻ അഥവാ കില ഗ്രാമപഞ്ചായത്ത് നൽകുന്ന സേവനങ്ങളും അവയുടെ നിബന്ധനകളും എന്ന പേരിൽ ഒരു കൈപ്പുസ്തകം ഇറക്കിയിട്ടുണ്ട്. കഴിഞ്ഞ വർഷം മുതൽ അതിൻ്റെ പരിഷ്കരിച്ച പതിപ്പ് ലഭ്യമാണ്. അപ്പോൾ ഈ ബുക്ക് അടിസ്ഥാനമാക്കിയാണ് നമ്മൾ വീഡിയോ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഈ പുസ്തകം ലഭിക്കാത്തവർക്ക് വേണ്ടി ഗ്രാമപഞ്ചായത്തിൻ്റെ ഓരോ സേവനങ്ങളും വളരെ വിശദമായി ഘട്ടം ഘട്ടമായി നമ്മളിവിടെ വിശദീകരിക്കാൻ ആഗ്രഹിക്കുകയാണ്. 5 അധ്യായങ്ങളിലായി പഞ്ചായത്ത് തല സേവനങ്ങൾ പുസ്തകത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോ മുതൽ ഓരോന്നും നമ്മൾ വിശദീകരിക്കാൻ തുടങ്ങുകയാണ്. പഞ്ചായത്ത് തല സേവനങ്ങൾ അറിയാൻ ആഗ്രഹിക്കുന്നവർ തുടക്കം മുതൽ തന്നെ എല്ലാ വീഡിയോസും കാണുക, ഫീഡ്ബാക്കുകൾ അറിയിക്കുക. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ ബൈ. Like a Hellcat.